സ്വർണം പെറുക്കി വിൽക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ത് സുഖമായേനെ. അല്ലേ, അങ്ങനെ കഴിഞ്ഞിരുന്നെങ്കിൽ പ്രത്യേകിച്ച് സ്വർണത്തിൻ്റെ വില ചരിത്രത്തിലെ ഏറ്റവും വലിയ നിലയിൽ എത്തി നിൽക്കുന്ന ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതിനേക്കാൾ വലിയൊരു അനുഗ്രഹം ലഭിക്കുമെന്ന് തോന്നുന്നുണ്ടോ? എന്നാൽ സ്വർണം പെറുക്കി വിറ്റ് ഒരു കൂട്ടം ആളുകൾ ജീവിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല അവരുടെ ജീവിതം. ആ ജീവിതത്തിലേക്കാണ് നമുക്ക് ഇന്ന് യാത്ര ചെയ്യാനുള്ളത്. ചിലർ സമൃദ്ധിയുടെ മടിത്തട്ടിൽ ജീവിക്കുമ്പോൾ മറ്റ് ചിലർ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പെടാപ്പാട് പെടുകയാവും. പണ്ട് തിരുവനന്തപുരത്തെ ചാലിയിൽ ഒരുപാട് സ്വർണപ്പണിക്കാർ ഉണ്ടായിരുന്നു. അവർ സ്വർണം ഊതിക്കാച്ചുമായിരുന്നു. ഓരോ പ്രാവശ്യം ഊതുമ്പോഴും സ്വർണത്തിൻ്റെ തരികൾ പരിസരത്ത് ചിതറി വീഴുമായിരുന്നു. ഒരുപാട് കുടുംബങ്ങൾ ആ സ്വർണത്തരി ശേഖരിച്ച് കൊണ്ടുപോയി വിറ്റ് ഉപജീവനം കഴിച്ചിരുന്നു. അതുപോലെയൊന്നാണ് ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള ആൻഡീസ് പർവ്വതനിരകളിൽ താമസിക്കുന്ന ഒരു സമൂഹവും. അവർ ഉയരങ്ങളിൽ ചിതറിക്കിടക്കുന്ന സ്വർണത്തരികൾ ശേഖരിച്ച് കരിഞ്ചന്തകളിൽ കൊണ്ടുപോയി വിറ്റ് ഉപജീവനം കഴിക്കുന്നു. അവരെ പാലാക്യൂറസ് എന്നാണ് വിളിക്കുന്നത്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ സ്വർണം പെറുക്കുന്നവർ. അവരിൽ ഒരാളാണ് ഇവാചുരയും. അവർ ഇപ്പോൾ ആൻഡീസിലെ ഒരു പട്ടണത്തിൽ അവരുടെ കുടുംബത്തോടൊപ്പം താമസിക്കുകയാണ്. 12 വർഷം മുമ്പാണ് ചുര തൻ്റെ ജന്മനാട് വിട്ട് ഇവിടേക്ക് കുടിയേറിയത്. അവരുടെ 8 മക്കളിൽ 5 പേരും ഇപ്പോൾ അവരോടൊപ്പമുണ്ട്. മൂത്തവളായ നതാലയ്ക്ക് 13 വയസ്സുണ്ട്. 1 മണിക്കൂറോളം നടന്നാണ് ചുര ജോലിസ്ഥലത്തെത്തുന്നത്. ചില ദിവസങ്ങളിൽ സ്വർണം കിട്ടും, ചിലപ്പോൾ ഇല്ല. അടുത്ത കാലത്തായി സ്വർണം ലഭിക്കുന്നത് വളരെ കുറവാണ്, ചുര പറഞ്ഞു. പാറക്കിടയിലെ ഗനികളിൽ സ്വർണം കുഴിച്ചെടുക്കാൻ സ്ത്രീകൾക്ക് അനുവാദമില്ല. കാരണം ഗനികളിൽ കാവൽ നിൽക്കുന്ന ദേവതയ്ക്ക് അവളുടെ സ്വത്തുക്കൾ അപഹരിക്കുന്നത് ഇഷ്ടമല്ല എന്ന വിശ്വാസത്തിൻ്റെ പേരിൽ പുരുഷന്മാർ സ്ത്രീകളെ അവിടെ കുഴിക്കാൻ സമ്മതിക്കാറില്ല. അതുകൊണ്ട് തന്നെ മണ്ണിൽ ചിതറിക്കിടക്കുന്ന തരികൾ മാത്രമായിരിക്കും അവർക്ക് ലഭിക്കുക. വളരെ പ്രയാസപ്പെട്ട് പാറക്കല്ലിനിടയിലും കുത്തനെയുള്ള ഇറക്കത്തിലുമെല്ലാം അവരുടെ കണ്ണുകൾ പതിഞ്ഞുകൊണ്ടേയിരിക്കും. ചിലപ്പോൾ മണിക്കൂറുകളോളം നീണ്ടുപോകുമത്. ഒടുവിൽ ലഭിക്കുന്ന സ്വർണത്തരികൾ അവിടുത്തെ കരിഞ്ചന്തകളിൽ കൊണ്ടുപോയി വിൽക്കുന്നു. ഒരാഴ്ചയ്ക്കുള്ളിൽ ചിലപ്പോൾ എനിക്ക് 1 ഗ്രാം അല്ലെങ്കിൽ 2 ഗ്രാം സ്വർണം ലഭിക്കും, ചുര പറയുന്നത് ഇങ്ങനെയാണ്. കരിഞ്ചന്തയിൽ വില വ്യത്യാസമുണ്ടാകുമെങ്കിലും ലണ്ടൻ വിപണിയിൽ $50 മുതൽ $100 വരെ ലഭിക്കും. എനിക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ചിലപ്പോൾ 20 ഗ്രാം വരെ കിട്ടും. പക്ഷേ പലപ്പോഴും ഭാഗ്യം തുണയ്ക്കാറില്ല, അവർ അത് കൂട്ടിച്ചേർത്തു. അവിടെ സ്ത്രീകളും പുരുഷന്മാരും ഒരുപോലെ തങ്ങളുടെ ജീവൻ പണയപ്പെടുത്തി പർവ്വതത്തിൻ്റെ ശിഖരങ്ങളിൽ വലിഞ്ഞു കയറി ആ തണുത്ത വായുവിൽ കിതച്ചും തളർന്നും സ്വർണപ്പൊട്ടുകൾക്കായി തിരയുന്നു. ഓരോ സ്ത്രീയും ശേഖരിക്കുന്ന അളവ് വളരെ ചെറുതാണ്. കാരണം ആയിരക്കണക്കിന് ആളുകളാണ് ഇതുപോലെ സ്വർണം തിരഞ്ഞു പോകുന്നത്. പെറുവിൽ 15,000-ൽ അധികം ഇങ്ങനെ ഉപജീവനം നയിക്കുന്ന ആളുകൾ ഉണ്ടെന്നാണ് കണക്ക്. അതുകൊണ്ട് തന്നെ ഒരാൾക്ക് ലഭിക്കുന്ന സ്വർണത്തിൻ്റെ അളവ് എത്രയെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. സ്ത്രീകളിൽ പലരുടെയും ജീവിതം വളരെ ദാരുണമാണ്. എൻ്റെ ഭർത്താവിൽ നിന്നും എനിക്ക് യാതൊരു സഹായവും ലഭിക്കുന്നില്ല. എൻ്റെ മക്കൾക്ക് ഞാനാണ് അച്ഛനും അമ്മയും, ചുര പറയുന്നു. കുടുംബത്തിൽ ആരെങ്കിലും ഒന്ന് കിടന്നു പോയാൽ അവരെ സഹായിക്കാൻ ആരും തന്നെയില്ല. മാലിന്യവും അഴുക്കും തണുപ്പും സഹിച്ച് ജീവിക്കുന്നത് വളരെ സങ്കടകരമാണ്. പക്ഷേ ജീവിച്ചല്ലേ പറ്റൂ. എൻ്റെ കുട്ടികൾക്ക് വേണ്ടിയെങ്കിലും എനിക്ക് ജീവിച്ചേ മതിയാകൂ, ചുര കൂട്ടിച്ചേർത്തു. എന്നാൽ ഈ ജോലിയിൽ ഒരുപാട് അപകടങ്ങളും ഒളിഞ്ഞിരിപ്പുണ്ട്. സ്വർണം വേർതിരിച്ചെടുക്കാൻ അവർ മെർക്കുറി എന്ന വിഷമാണ് ഉപയോഗിക്കുന്നത്. ഇതവിടെയുള്ള പുഴകളിൽ കലർന്ന് കുടിവെള്ളത്തെ മലിനമാക്കുന്നു. ഇതൊന്നും കൂടാതെ ഒരുപാട് അക്രമങ്ങളും ആ സമൂഹത്തിൽ നിലനിൽക്കുന്നു. തുരങ്കങ്ങളിൽ വെച്ച് ഖനി തൊഴിലാളികൾ വെടിയേറ്റ് മരണപ്പെടുന്നു. യുവതികൾ വേശ്യാലയങ്ങളിലേക്ക് കടത്തപ്പെടുന്നു. തല്ലും പിടിയും സർവ്വസാധാരണമാണവിടെ. നിയമം നടപ്പിലാക്കാനോ ഖനനം നിയന്ത്രിക്കാനോ പോലീസോ മറ്റ് അധികാരികളോ നഗരത്തിലെത്തുമ്പോൾ തുരങ്കങ്ങൾ തുറക്കാൻ ഉപയോഗിക്കുന്ന ഡൈനാമൈറ്റ് ഉപയോഗിച്ച് ഖനി തൊഴിലാളികൾ അവരെ ഭീഷണിപ്പെടുത്തുന്നു. പുരുഷന്മാരാകട്ടെ കുടിച്ച് ലെക്കുകെട്ട് കുടുംബം നോക്കാതെ തോന്നിയ പോലെ നടക്കുന്നു. ആണുങ്ങൾ ജോലി ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ സമയം ബാറുകളിലാണ് ചിലവഴിക്കുന്നത്. എന്നാൽ ഇപ്പോൾ സ്വർണം വളരെ കുറവാണ്. ചുരയുടെ മകൾ നതാലി ഇപ്പോൾ അമ്മയെ സഹായിക്കുന്നുണ്ട്. പക്ഷേ ഈ നരകത്തിൽ നിന്ന് തൻ്റെ മകളെയെങ്കിലും രക്ഷപ്പെടുത്തണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. ജീവിതത്തെക്കുറിച്ച് ഒരുപാട് വലിയ സ്വപ്നങ്ങളൊന്നും അവർക്കില്ല. പകരം വിശന്ന് കരയുന്ന തൻ്റെ മക്കൾക്ക് ഒരു നേരമെങ്കിലും ആഹാരം നൽകണമെന്ന ഒരാഗ്രഹം മാത്രമേ അവർക്കുള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറിച്ചാണെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും മടിക്കരുത്. മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായി വീഡിയോ ഷെയർ ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തേക്ക് വിടാം.